ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരിക്കൽ കൂടി കളിക്കാൻ പോവാണ്. കണ്ടപ്പോ തന്നെ മനസ്സിലായിക്കാണ് ഈ വീട് കണ്ടാ തന്നെ അറിയാം. നമ്മൾ ഇന്ന് ഒരിക്കൽ കൂടി കളിക്കാൻ പോവാണ് മൈൻക്രാഫ്റ്റ്, അതും നമ്മുടെ എല്ലാവരുടെയും സ്വന്തം അലംബൻസിൽ. ഇന്ന് പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ഫസ്റ്റ് ട്രോളിങ് തുടങ്ങാൻ പോവാണ്. ഇതുവരെ ട്രോൾ ആരും ചെയ്തിട്ടില്ല, നമ്മളാണ് ഈ സെർവർ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൊട്ടാരത്തിന് ചുറ്റും ആരുമില്ല, സെർവറിൽ പോലും ഇപ്പം ആരുമില്ല. വീടൊക്കെ നല്ല ശാന്തം സമാധാനമായിട്ടിരിക്കുന്നു. ട്രോൾ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇപ്പം നമുക്ക് ട്രോൾ ചെയ്യാൻ വേണ്ടി ഇച്ചിരി സാധനങ്ങൾ വുഡിച്ചിരി എടുത്തേക്കാം. സ്റ്റോൺ നമുക്ക് മറ്റേ ഇതാക്കിയേക്കാം, ബ്രിക്കാക്കി മാറ്റിയിട്ട് സ്റ്റോണിൻ്റെ ആവശ്യമുണ്ട്. ഇച്ചിരി സ്റ്റോണുമായിട്ടുണ്ട്, മിച്ചമുള്ള സാധനങ്ങളൊക്കെ കയറ്റി വെച്ചേക്കാം. എൻ്റെ കയ്യിൽ വേണ്ട എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സ്പ്നാസ്രോ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുക, പോയി നോക്കുക. അവനെ നമ്മളിന്ന് ട്രോൾ ചെയ്യാൻ പോവാണ്. അവന് വേണ്ടി ഒരു ഗിഫ്റ്റാണെന്നും പറഞ്ഞ് നമ്മൾ സൈഡിൽ ഇവിടെ തൊട്ട് പുറകിലായിട്ട് അവിടെ കണ്ടോ, ആ ഇവിടെ നോക്കിയാൽ കാണാൻ കേട്ടോ ഒരു വീട് കണ്ടോ, അത് നമ്മുടെ അച്ചു ഗെയിമർ, നമ്മുടെ അയൽവാസിയും ദാരിദ്ര്യവാസിയായ അച്ചു ഗെയിമർ, അവൻ്റെ വീട് ദേ ആ കാണുന്നതാണ്. അച്ചു ഗെയിമർ ആദ്യമേ പണിത വീട് അതായിരുന്നു. അത് പണിത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞാണ് അവൻ നോക്കിയപ്പോൾ എല്ലാവരും നല്ല സ്റ്റൈല് വീട്, ഇത് നോക്കണ്ട, ബാക്കിയുള്ളവരുടെ സ്റ്റൈല് വീടൊക്കെ കണ്ടപ്പോൾ അവനും ഒരു വീടുണ്ടാക്കാമെന്ന് ഓർത്തുണ്ടാക്കി. ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഇച്ചിരി കുഞ്ഞാണെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളി വീടുണ്ടാക്കി. അപ്പോൾ അവൻ്റെ ആദ്യത്തെ വീടായിരുന്നു ആ പുറകിൽ അവിടെ കാണുന്നത്. പണിയൊന്നും തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്റ്റോണും ഓക്കും കൂടെ എടുത്ത് ഇച്ചിരി പണിയും കൂടെ കംപ്ലീറ്റ് ആക്കാറുണ്ട്. അത് കഴിഞ്ഞ് വേണം അവനെ ട്രോൾ ചെയ്യാൻ. അപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴേക്കങ്ങി അടിയേക്കാം. ക്ലച്ച് ഇതൊക്കെ എന്ത്? അപ്പൊ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ വീട് നമ്മൾ ഇച്ചിരി സെറ്റാക്കും. വില്ല സെറ്റാക്കൂല, പണിയൊക്കെ തീർത്ത് ഒരു താമസിക്കാൻ പറ്റുന്ന രീതിയിലാക്കും. അത് കഴിഞ്ഞ് എക്സ്പ്നാസ്രോനെ വിളിച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കൊണ്ട് അവന് ഗിഫ്റ്റായിട്ട് ആ വീട് കൊടുത്തെന്ന് പറയാം. അവൻ കണ്ടില്ലെന്ന് തോന്നുന്നു ആ വീട്. ഞാനും മൂന്നാല് പേരും ആ പഴയ വീട് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അവന് ഗിഫ്റ്റായിട്ട് ആ വീട് കൊടുക്കുക എന്ന് പറയും. അന്ന് അതിൻ്റെ അകത്ത് നിറച്ചും ടി എൻ ഡി ഒക്കെ നിറച്ച് വെക്കും. എന്നിട്ട് അവൻ അതിൻ്റെ അകത്ത് കയറി റീസ്പോണൊക്കെ സെറ്റായി, റീസ്പോൺ സെറ്റാക്കിക്കും അവനെയും കൊണ്ട്. അത് കഴിഞ്ഞ് അവനത് കിടന്നു കഴിയുമ്പോൾ നൈസായിട്ട് കിടക്കുന്ന പോലെ വേണ്ട, അവൻ വീട് തുറന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ടി എൻ ഡി അങ്ങ് പൊട്ടുന്ന സെറ്റപ്പാക്കാം. അതിനുവേണ്ടി ഞാൻ ട്രാപ്പൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, ഇച്ചിരി സാധനങ്ങളും കൂടെ എടുക്കാണ്ട് അത് നമുക്ക് എടുക്കാൻ പോവാം. സാധനം ഇച്ചിരി അകലെയാണ് ഞാൻ കണ്ടുവച്ചേക്കുന്നത്, കുഴപ്പമില്ല. അയ്യേ, ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ BMW X5 റെഡി ആയിട്ട് എടുത്ത് ചാടിയിട്ടുണ്ട്. ഇതേ കയറി നമുക്ക് പറന്നടിച്ച് പോയേക്കാം. ഫുഡും വെള്ളം എല്ലാം കൊടുത്ത് സെറ്റായിട്ടിരിക്കുക. ഇതെടുത്ത് ഫ്രണ്ട് വെച്ചേക്കും, ഇതെടുത്ത് ഫ്രണ്ട് വെച്ചേക്കാം. കമാൺ BMW X5 എടുത്ത് 110 വിട്ടേക്കാം. ഞാൻ കോർഡിനേറ്റ്സ് ഇച്ചിരി അകലെയാണ്, അകലെയല്ല അടുത്ത് തന്നെയാണ്, നമ്മുടെ 00 മിഡിലേക്ക് അങ്ങ്. 00 എന്ന് പറഞ്ഞാൽ കറക്റ്റ് കോർഡിനേറ്റ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലേക്ക് വലിയൊരു കേവ് ഉണ്ട്. വലിയ കേവിൽ നമുക്ക് അതിൻ്റെ പേരെന്താ, ഡ്രിപ്പ് ലീഫ് എന്നാണ് തോന്നുന്നു. അതാണ് നമുക്ക് വേണ്ട ഈ ട്രാപ്പ് ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് നേരെ ആ കേവിലേക്ക് അങ്ങ് പോയേക്കാം. ഏ, ഇതാണ് ആ കേവ്. എന്നെ വല്ല കേവാന്നറിയോ, എന്നെ രസമാണ്. ഇതൊരു ഷെയ്ഡറും കൂടെ ഇട്ട് ഇതുവഴി പോയി കഴിഞ്ഞാൽ ഓ എൻ്റെ അമ്മ, സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രസമാണ്. എന്നെ പറ്റുന്ന കുറേ വലുതാ, കറക്റ്റ് നമ്മുടെ 00. ഞാൻ കോർഡിനേറ്റ് കാണിച്ചു തരാം, വേറെ ആരോടും പറഞ്ഞു കൊടുക്കല്ലേ. കറക്റ്റ് 00 എല്ലാം 0 ആണെങ്കിൽ ഈ കേവിലാണ് വന്ന് നിൽക്കുന്നത്. അങ്ങോട്ടൊക്കെ പോയാൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുകൊണ്ട് മണ്ടഭാഗമൊക്കെ കണ്ടു, ഈ സാധനം മഴയൊക്കെ പെയ്യുന്നു. എന്നിട്ട് ഇവിടെ ഞാൻ വേണ്ട സാധനം കണ്ടു. യെസ്, ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ബിഗ് ഡ്രിപ്പ് ലീഫ്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതുപോലത്തെ ഇച്ചിരി എണ്ണം വേണം. മണ്ടയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇച്ചിരി കൂടുതൽ ആക്സിലോട്ടില്ല കൊണ്ടായാലോ, ഇതിനെ നമുക്ക് നമ്മുടെ കുളത്തിൽ കൊണ്ടായിട്ടേക്കാം. അഡ്വാൻസ്മെൻറ്റ് മായിട്ടുണ്ട്, ഇതും കൂടെ ഇച്ചിരി പറിച്ചേക്കാം. ഇത്ര മതിയായിരിക്കും, 10-11 എണ്ണമൊക്കെ ധാരാളം. എന്നാലും ഇച്ചിരി ഇരിക്കട്ടെ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നട്ടും കൂടെ വെക്കാം. വേണ്ട സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് വേണ്ട ഡ്രിപ്പ് ലീഫ് ഉണ്ട്, പിന്നെ ഇവിടെ കണ്ട സാധനങ്ങൾ കൈ കയറിയത് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് അങ്ങ് പോയേക്കാം. ഞാൻ എൻ്റെ BMW 5 ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയില്ലായിരുന്നു, ഇവിടെ ഫുള്ള് മരം, ഇനി അങ്ങോട്ട് ഫുള്ള് കാടും തോടും ഒക്കെ. അപ്പം ഇതിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതല്ല ഇവിടെ നിൽക്കുന്നുണ്ട്, പോയില്ല അങ്ങോട്ട്. ഞാൻ പോയോന്ന് ഓർത്തിരിക്കുന്നു, BMW കയറിയേക്കാൻ പറഞ്ഞേക്കാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഈ മരത്തിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കത്തുള്ളൂ. ഇതിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും, അതുകൊണ്ട് തന്നെ നടന്നു പോകുന്നതായിരിക്കും നല്ലതെന്ന് ഓർത്ത് തന്നെ നടന്നങ്ങ് പോയി. ഇനി നമുക്ക് നേരെ ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പോകും. എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് വഴി ഇതല്ലേ, ഇതാണ് വഴി. ഇതുവഴി അങ്ങ് ഇച്ചിരി സ്ട്രെയിറ്റ് പോയി കഴിയുമ്പോൾ വീട് കാണാം. ഇതാണ് നമ്മുടെ കാടിൻ്റെ നടുക്കുള്ള ആ വീട്. കണ്ട, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇച്ചിരി സാധനങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കിനും അവന് ഇവിടെ നിന്ന് പോയിരുന്നു. ഇതല്ലേ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് ഞാൻ സ്റ്റോണും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്. ഇച്ചിരി സ്റ്റോണുണ്ട്, വുഡുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സൈഡ് വെച്ച് ഇച്ചിരി കവറും കൂടെ അങ്ങ് ചെയ്തേക്കാം. ഈ പിന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ, ഇത് ഫുൾ അങ്ങ് സ്റ്റോൺ ആക്കിയിട്ട്. ഓ, ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടായിരുന്നു ഇവിടെ, എന്നാൽ പിന്നെ എന്നെ പ്രശ്നം ഇരിക്കുന്നു. ഇതും കൂടെ അടച്ചു വെച്ചേക്കാം.
എന്റെ അമ്മ ഇതന്നെ സോംബിയാ. ഇവിടെ ആണെങ്കിൽ ഒന്ന് ക്രീപ്പർ ഇപ്പൊ പൊട്ടി. ഭാഗ്യത്തിന് എന്റെ BMW ഇല്ല, ഇപ്പൊ ക്രീപ്പർ ഇവിടെ പൊട്ടിയതാ. ഞാനപ്പത്തേക്കിനും എന്നെ സോംബി അടിച്ചിട്ട് ഞാൻ കത്തുമായിരുന്നു. അന്നത്തെ വാട്ടർ വെച്ചപ്പോ സൈഡിൽ നിന്ന് വന്ന് വാട്ടറി നമ്മുടെ ഇതില്ലായിരുന്നു, ആക്സിലോട്ടില്, അതും തട്ടിപ്പോയി. ക്രീപ്പർ പൊട്ടിയപ്പത്തേക്കിനും ഭാഗ്യത്തിന് ഇവിടെ ഒന്നും പറ്റിയില്ല. അല്ലാതെങ്കിൽ ഇതും കൂടെ ശരിയാക്കാൻ പോകണ്ട വന്നേനെ. അന്നത്തെ ഞാൻ ഇത്രയും സ്ഥലം കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൊണ്ടുവന്ന TNT ഇച്ചിരി എണ്ണ എന്നെ കിട്ടിയുള്ളൂ. അതെല്ലാം നമുക്ക് ഇവിടെ അങ്ങ് നിറച്ച് വെച്ചിട്ട് ഇവിടെ അങ്ങ് അടച്ചേക്കാം. ആസ്രോ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് നിൽക്കുമെന്ന് വിചാരിച്ചാൽ തീർന്നു. ഓക്കെ, ഇത് മതിയായിരിക്കും, ഇത് മതി. ഇനി ഇവിടെ കൂടെ അങ്ങ് അടച്ച് വെച്ചേക്കാം. തിങ്ങനെ ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ അകത്തേക്ക് ഇച്ചൂടെ TNT കൊണ്ടുപോയിട്ട് ഇത് മതിയായിരിക്കും. അത് നമ്മുടെ റെഡ് സ്റ്റോൺ എന്ത് ചെയ്യും? റെഡ് സ്റ്റോൺ കൊണ്ടുവന്നില്ലേ? ഇനി അതിന് വേണ്ടി തിരിച്ച് ഒന്നുകൂടെ പോകണമല്ലോ. അങ്ങനെ റെഡ് സ്റ്റോണും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇവിടെ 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 എല്ലാം അങ്ങ് പ്ലേസ് ചെയ്തേക്കെ. ഇവിടെ ആയിരിക്കും നമ്മുടെ ഇത് വെക്കാൻ പോകുന്നത്, എന്താ പ്രഷർ പ്ലേറ്റ്. അതുകൊണ്ട് ഇച്ചിരി ഇതും കൂടെ എടുത്തിട്ട് എല്ലാ സാധനം നമ്മൾ വെച്ച പോലെ തന്നെ പഴയതുപോലെ അടച്ചു വെച്ചേക്കെ. ഇവിടെ ഇതിരിക്കും, പിന്നെ ഇവിടെ ഇതിരിക്കും, അതിൻ്റെ മണ്ട ഡോർ ഇരിക്കും, ഇവിടെ ട്രാപ്പ് ഡോർ ഇരിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഓ ഇവിടെയും കൂടെ വെക്കണം അല്ലേ. ഇവിടെയും കൂടെ റെഡ് സ്റ്റോൺ രണ്ടെണ്ണം. ഓ കറക്റ്റായിരുന്നു, ഏറെക്കുറെ ഇവിടെ രണ്ടെണ്ണം വെച്ചിട്ട് ഇവിടെയും കൊണ്ട് രണ്ടെണ്ണം വെക്കാം. ഇനി ഡോർ എന്ത് ചെയ്യാം? ഡോറും കൂടെ വെച്ച് അടച്ചാൽ മതി. ഡോർ വെച്ചടച്ചു. ഇനി നമ്മൾ ഇവിടെ പ്രഷർ പ്ലേറ്റ് വെച്ച് അത്ത കയറി നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടും. അപ്പോൾ അല്ലേ ഇച്ചിരി കഴിയുമ്പോൾ പൊട്ടും. അതിന് മുമ്പ് ഞാൻ വീട് പണിത് കാണിച്ചു തരാം. ഇല്ലായിട്ട് മാറ്റൊന്നും പറ്റില്ല. രണ്ടാം നിലയിലേക്ക് സ്റ്റെയർ വെച്ചു. പിന്നെ ഇവിടെ ചെറിയൊരു മുറി പോലെ വെച്ചിട്ട് ക്രാഫ്റ്റിംഗ് ടേബിളും ചെസ്റ്റും, നമ്മുടെ കയ്യിൽ ആക്രികൾ ഉണ്ടായിരുന്നു, ഇതൊക്കെ എടുത്ത് വെച്ചേക്കാം. ഇതൊക്കെ നല്ല സാധനങ്ങളാണ്. ഇത് ഓ ഇതും കൂടെ വേണം. ഇത് ഞാൻ കൊണ്ടുവന്ന് പിന്നെ പ്ലാൻ മാറ്റി, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ പ്രഷർ പ്ലേറ്റ് എടുത്തിച്ച് കൈ വെച്ചേക്കാം. ഇതൊന്നും വേണ്ടാത്ത സാധനം. ഇതൊക്കെ ആശ്രയനെ ഒരു ട്രാപ്പ് അല്ലെന്ന് കാണിക്കാൻ വേണ്ടി ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. പിന്നെ വീടിൻ്റെ സൈഡിലേക്ക് ഈ വീട് ഇനി പോകാൻ പോകാം. ഇനി എന്ത് കാണാൻ കിടക്കുന്നു? മണ്ടയിലും കൂടെ ഒന്ന് ഓടിപ്പോയി കണ്ടിട്ട് വരാം. മണ്ടയിലും സ്റ്റെയർ വെച്ചു. പിന്നെ ഇവിടെ ഇതൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഫുള്ളൊരു വില്ല ഹാള് പോലെ കിടക്കുമായിരുന്നു. ഇത് ഇങ്ങോട്ട് പുറത്തേക്ക് വഴി ഒരു അഞ്ചിയ. ഞാൻ ഓടിക്കയറി വന്ന് ഇവിടെ കൂടെ ഒന്ന് ചടിയിൽ വേണ്ട, ഞാനും ചത്തുപോകും. ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഈ വീട്ടിൽ കയറിക്കോ, സർപ്രൈസ് ആന്ന് പറയും. അപ്പോൾ അവൻ കയറുമ്പോഴത്തേക്കിനും പ്രഷർ പ്ലേറ്റ് ആക്ടിവേറ്റ് ആവും. ഭാഗ്യം ഉണ്ടെങ്കിൽ അവന് സൗണ്ട് ഓഫ് ആണെങ്കിൽ, അല്ലെങ്കിൽ TNT പൊട്ടുന്ന സൗണ്ടും എല്ലാം കേട്ട് കഴിഞ്ഞാൽ അവൻ ഓടുമോ? അല്ലെങ്കിൽ കേട്ടോ, ഞാൻ ഇച്ചിരി ബ്ലോക്ക് വെച്ചിട്ടോടാ. അവന് ഓടിക്കേറ്റ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? ഇവിടെ വരും, എന്നിട്ട് അവനോട് വീട് കയറി കാണാൻ പറയും. എന്നിട്ട് അവനകത്തേക്ക് പ്രഷർ പ്ലേറ്റ് ചവിട്ടുന്ന സമയം ഞാൻ ഒറ്റ പുറകോട്ട് ഒറ്റ ഓട്ടം. അത് കഴിഞ്ഞ് അവനകത്ത് കയറി ചാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ സെർവർ ആരും എന്തില്ല, നമ്മുടെ പ്ലാൻ പൊളിക്കാൻ. അവനെ പോയി വിളിച്ചിട്ട് വരാം. അതിന് മുമ്പ് എൻ്റെ BMW എന്ത് ചെയ്യും? എനിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകണം. ഈ വീട് ഒന്നും കണ്ടേക്കാം. ഓക്കെ, നല്ല പെട്ടിപോലെ അലമ്പ് വീട്. എന്ത് ചെയ്യും? എൻ്റെ BMW ഇതേ പോകുന്ന ഓട്ടോ പൈലറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം കയറി നമുക്ക് വീട്ടിൽ കൊണ്ടു വെച്ചിട്ട് അവനെ കൂട്ടി വരാം ഇങ്ങോട്ട്. ഓക്കെ, അങ്ങനെ ആസ്രോനെ വിളിച്ചുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. നിനക്ക് എന്താ സംഭവം എന്നറിയാം? ഇവിടെ ഇല്ല, ഒരുപിടി ഇല്ലല്ലോ, ഉറപ്പല്ലേ? ഉറപ്പാ. ഓക്കെ, അപ്പൊ എന്താ സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് ചെറുതായിട്ട് ഞാൻ സർപ്രൈസ് തരാൻ പോവാ. അതൊക്കെ ഉണ്ട്, നീ ഇങ്ങ് പോരെ. നിനക്ക് അവിടെ ആയിട്ട് ഒരു വീടുള്ളതായിട്ട് അറിയാമോ? ഇവിടെ നോക്കിയാൽ കാണാമായിരിക്കും. ഇച്ചിരി അകലേക്ക് നോക്കി, അവിടെ ഒരു വീട് കണ്ടോ നീ? യെസ്, അത് നിനക്ക് വേണ്ടി ഞാൻ പണിതാണ്. നിന്റെ ദാരിദ്ര്യം പിടിച്ച വീട് കണ്ട് എനിക്ക് വിഷമമായതുകൊണ്ട് ഞാൻ നിനക്ക് എന്റെ വീടിന്റെ അടുത്ത് സ്നേഹപൂർവ്വം ഒരു വീട് പണിതാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ? എങ്ങനെയുണ്ട്? രണ്ടു നാലൊക്കെയാണ് നിനക്ക് വേണ്ടി ഫുൾ ഓൺ ഫുൾ സെറ്റപ്പ് ആക്കിയ വീടാണ്. കയറി നോക്കിയോ, എല്ലാം നിനക്ക് വേണ്ടിയുള്ളതാണ്. ഏ നിക്ക് നിക്ക്, കയറുന്നതിന് മുമ്പ് ഒരു പണിയും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ്. അയ്യോ, ഒരു ചെറിയ പണിയും കൂടെ ഉണ്ട്, വീടിന്റെ ഒരു തൊള്ളിയും കൂടെ. ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ മറന്നു വരുന്നേ. ഓക്കെ ഓക്കെ ഓക്കെ, വീട്ടിൽ കയറില്ലേ? പുറകോട്ടോടാ, ഇച്ചോടെ പുറകോട്ടോ. ഞാൻ പറയുമ്പോളേ വരാവുള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി പോരെ. ഇതാണ് നിന്റെ പുതിയ വീട്. കയറിക്കോ, വലതു കാല് വെച്ച് കയറിക്കോ. എങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ? ഉണ്ടല്ലോ, നൈസ്, ഐ ലവ്. ഓക്കേ, ഇത് ഇവിടെ നിന്ന് വെളിയിറങ്ങാൻ പറ്റൂ? ഓക്കേ, ഇതെന്തിനാണ് ഇവിടെ പൊത്താ? ജനലാണോ ഇവിടെ? എന്റെ കുതിരയാണോ അപ്പുറത്ത് കിടക്കണേ? നിന്റെ കുതിര ഒന്നും അല്ല. അല്ല, അവനാരെ കെട്ടിയിട്ടിങ്ങനെ? ഞാൻ വിചാരിച്ച അതും കൂടെ ഗിഫ്റ്റ് തന്നായിരിക്കും. എങ്ങനെയുണ്ട് വീട്? ഫുള്ള് കയറിയൊന്ന് കണ്ടു നോക്കിയേ. എങ്ങനെയുണ്ട് നിന്റെ പുതിയ വീട്? എങ്ങനെയുണ്ട് നിന്റെ പുതിയ വീട്? ഞാൻ എന്തോന്ന് ഈ വീട് അടിയിൽ നിന്ന് തുറക്കുന്നത്? അടി കയറി നോക്കിയപ്പോ ചതിച്ചു. നിനക്ക് എന്താ ലൈഫ് ഉണ്ട് മിച്ചം? രണ്ട് ആർട്ടുള്ളൂ.
എടാ ചതിച്ചാടാ, ഞാൻ കറക്റ്റ് പണത പ്രഷർ പ്ലേറ്റ് കിട്ടുമ്പോ പൊട്ടുന്ന രീതിയില്. അത് കഴിഞ്ഞ് നീ കേറി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത് വർക്കാവുന്നില്ല. ഞാൻ ചെറിയ ഡൗട്ട്, ഞാൻ അതാ നോക്കണേ. ഇവൻ അവന്റെ സ്വന്തം വീട് മുല്ല കിടിലുമായിട്ടൊക്കെ പണി വെക്കുക, എനിക്കൊരു പാട്ട വീട് തന്നല്ലോ എന്ന് വിചാരിച്ചിരിക്ക. അപ്പോഴേ നോക്കി അടിയിൽ കൊറേ ടിയൻ്റെ ഉണ്ടായിരുന്നു. എനിക്ക് വീടിരുന്നതിനേക്കാളും കൂടെ അടിയിലേക്ക് തുരന്നു പോയിട്ടുണ്ട്. നിറച്ചും ടിയൻ്റെ ഉണ്ടായിരുന്നു, അത് പൊട്ടിയില്ല. നീ അകത്ത് പ്രഷർ പ്ലേറ്റ് ചവിട്ടി കേറിയിട്ടും പൊട്ടിയില്ല. അത് ഞാൻ തുരന്നു നോക്കി, എന്തൊക്കെ കാണിച്ചിട്ടും പൊട്ടുന്നില്ല. അത് കഴിഞ്ഞ് ആരോ ആട് നടുക്കിരുന്ന് തുറക്കണ പോലൊരു സൗണ്ട് ഞാൻ ഫ്രണ്ടിൽ ചെന്ന് കൊടുത്ത പൊത്തായിട്ട് എന്തോ ചെയ്യുന്നു. എടാ അത് കഴിഞ്ഞ് ഞാന് എനിക്ക് കത്തിക്കാവുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ബോ വെച്ച് ഇത് വെച്ച് കത്തിച്ചു. നോക്കിയപ്പോ നീ എന്റെ പുറകിൽ നിക്കുക, നീ എന്റെ പുറകിൽ നിക്കുക. ഞാൻ നീ അവൻ ഓടിച്ചെന്ന് എന്താ നോക്കാം, ടി എൻ ഡിക്ക് അകത്തേക്ക് പോയി കേറി. അതുകൊണ്ട് ഭാഗ്യം ഞാനോത്ത് നടക്കുക അല്ല, ഞാനോത്ത് നീ അകത്താന്നോത്ത് കത്തിച്ച. നോക്കിയപ്പോ നീ എന്റെ പുറകിലായിരുന്നു. പിന്നെ നീ ഓടിപ്പോയി കേറിയോണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ പുതിയ വീട്? അതിന്റെ സർപ്രൈസ് ആന്ന് പറഞ്ഞ് പ്രാങ്ക് ചെയ്യുമായിരുന്നു. ഏ അങ്ങനെ ഫസ്റ്റ് ട്രോളിങ് കംപ്ലീറ്റ് ആക്കി. അല്ല മനസ്സിലാ, ഫസ്റ്റ് ട്രോളിങ് ഞാൻ ചെയ്തു ആസ്രോനെ. അത് നല്ല ട്രോളായിരുന്നു. ഇവിടെ ഇത് ആടെ വീടാന്ന് നിനക്കറിയോ? ഇതുവരെ അച്ചു എന്തുണ്ടാക്കിയതില്ലേ? ആ അച്ചുവിന്റെ വീടാണ്. അച്ചു അറിഞ്ഞിട്ട് പോലും ഇല്ല. അച്ചു ഇനി ഈ വീട് വല്ലതും തപ്പി വരുമ്പോ ഇവിടെ വലിയ കുഴിയൊക്കെ. പക്ഷെ വീട് ഇതിൽ അലമ്പായിരുന്നു. ഞാൻ നന്നാക്കി എടുത്ത, കൊറേയൊക്കെ നന്നാക്കി എടുത്ത് നിനക്ക് വേണ്ടി, നിന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നന്നാക്കി എടുത്ത് നശിപ്പിച്ചായിരുന്നു. ഇത്ര നേരത്തെ കഷ്ടപ്പാട് ഫലം കണ്ടിരിക്കുന്നു. ആസ്രോനെ ട്രോൾ ചെയ്തു, പക്ഷെ ചത്തില്ലേ ഇവൻ. അത്രയ്ക്ക് നല്ല ആർമറായിരുന്നു. ചാകുമായിരുന്നെങ്കിൽ ഇച്ചൂടെ കൊള്ളായിരുന്നു. പിന്നെ നല്ല ആർമർ, ഇവന്റെ ആർമർ എന്തെങ്കിലും കാണിച്ച് നശിപ്പിക്കുന്ന ഇനി എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ആർമറും കൂടെ പോയി തട്ടിപ്പോയാലേ എന്റെ ഇത് ഫീല് കിട്ടത്തുള്ളൂ. പക്ഷെ ഇവൻ തട്ടിപ്പോയില്ല, രണ്ട് ഹാർട്ട് ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. ആ കറക്റ്റ് സമയം പോയി രണ്ടടിയും കൂടെ കൊടുക്കുമായിരുന്നെങ്കിൽ ചത്തേരെ. അല്ല മറ്റേ കറക്റ്റാ, ഞാൻ കയറിയ സമയത്ത് പൊട്ടിയില്ല, അകത്ത് വെച്ച് പൊട്ടിയിരുന്നെങ്കിൽ ആ ശരി അകത്ത് നീ അല്ല. പക്ഷെ നീ തീയന്റിക്ക് അകത്തേക്ക് ഇറങ്ങിപ്പോയായിരുന്നു. ഞാൻ കറക്റ്റ് നീ ഇറങ്ങി അല്ല എടാ, നീ ആദ്യമേ കേറിയില്ലേ? നീ ആദ്യമേ കേറിപ്പോ ഞാൻ പ്രഷർ പ്ലേറ്റ് ഓൺ ആയെന്ന് നോത്ത് പുറത്ത്, നീ പുറത്തേക്ക് വരാതിരിക്കാൻ വാതിലെ അവിടെ ഫുള്ള് ബ്ലോക്ക് വെച്ചടച്ചു. അത് ഞാൻ പുറകോട്ട് മാറിയിരുന്നു നോക്കുക, നോക്കുമ്പോ പൊട്ടുന്നില്ല, ഇങ്ങനെ ഇരിക്കുക. അത് ഞാൻ തുറന്നു നോക്കി. എന്റെ അടുത്ത് വീട്ടിന്റെ അകത്ത് വരെ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് വർക്കാവുന്നില്ല. അത് ഞാൻ ആരോ വിട്ട് പൊട്ടിക്കാൻ വിട്ട് കത്തിച്ചപ്പോഴത്തേക്ക് നീ എന്റെ പുറകിൽ നിക്കുക. ഭാഗ്യത്തിന് നീ അകത്തേക്ക് എന്നാ നോക്കാൻ കേറിപ്പോ, അതുകൊണ്ട് ഇത്രയെല്ലാം സംഭവിച്ചേ. അകത്ത് കയറി പോയത് പൊട്ടി, അകത്ത് കയറി ആദ്യത്തെ പൊട്ടി ടീനിൽ ഞാൻ തെറിച്ചപ്പത്തെ വിളയച്ചിരുന്നു. ഞാൻ ടീനിൽ കറക്റ്റ് വീണില്ല, സത്യം പറഞ്ഞ. ഏ അടുത്ത പ്രാവശ്യം നല്ല ട്രാപ്പ് ഉണ്ടാക്കൂടാ, നീ എന്നാ കാണിച്ചാലും വീണ് ചത്തിട്ട് പോകുന്ന പോലെ ഉണ്ടാക്കൂടാ. അങ്ങനെ അലംബൻസിലെ ആദ്യത്തെ ട്രോള് അത് ആസ്രോനെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആസ്രോ എങ്ങനെ ഉണ്ടായിരുന്നു ട്രോളിങ് എഫക്റ്റ് ഒക്കെ? പുളിയായിരുന്നു. ഇന്നലെ നല്ല ചെറിയൊരു ഡൗട്ട് അടിച്ചു, ഡൗട്ട് അടിച്ച ഞാൻ നോക്കിയപ്പോ എന്തോ പുളിക്കില്ല. കറക്റ്റാ പെർഫെക്റ്റ് പ്ലാൻ ഉറപ്പാടായാലും അത്ര ടീനിന് ഉണ്ടായിരുന്നു അകത്ത്. കാരണം കറക്റ്റ് പ്ലാൻ അല്ല, ആ ഒരു ടെക്നിക്ക് അതറിയാലോ. റെഡ് സോൺ വർക്ക് ആണ്, റെഡ് സോൺ വർക്ക് എപ്പോ വേണോ പാളാം. ഓക്കെ, അടുത്ത വർഷം നിന്നെ എന്തായാലും ഫുള്ള് കൊന്നിട്ടേ ഞാൻ വിടുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ട്രോൾ വീഡിയോ ഇനി അലംബൻസി വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ചാനൽ പുതിയതായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ. ബൈ ബൈ ഗായ്സ്. ബൈ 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 ബൈ. എന്റെ മൂക്കിനിട്ട് തന്നെ കൊടുക്കണം.